ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ കിരീടമെന്നറിയപ്പെടുന്ന ഒളിഞ്ഞും തെളിഞ്ഞും ഒട്ടനവധി ഡെസ്റ്റിനേഷനുകളുള്ള തെയ്യങ്ങളുടെയും കളരിപ്പയറ്റിന്റെയും സ്വന്തം നാടായ നമ്മുടെ കണ്ണൂർ. ഒട്ടനവധി ബീച്ചുകളും കായലും കാടും മലകളും ചരിത്രപ്രധാനങ്ങളായ പള്ളികളും അമ്പലങ്ങളും കോട്ടകളുമുള്ള കണ്ണൂരിൽ ഇനിയും കേരളത്തിന്റെ ടൂറിസം പട്ടികയിൽ ഇടം പിടിക്കാതെ ഒളിഞ്ഞുകിടക്കുന്ന അനേകങ്ങളായ ഡെസ്റ്റിനേഷനുകളും കൂടി ബാക്കി വെക്കുന്നു. അതിൽ പ്രധാനികളാണ് 10 കിലോമീറ്റർ ചുറ്റളവിൽ 20-ലധികം ഡെസ്റ്റിനേഷനുകളുള്ള കണ്ണൂരിന്റെ ലാസ്റ്റ് വില്ലേജുകൾ എന്നറിയപ്പെടുന്നു കാലാങ്കിയും കാഞ്ഞിരക്കൊല്ലിയും ജോസ്ഗിരിയും ഒക്കെ. വെള്ളച്ചാട്ടങ്ങളും പ്രകൃതിയും സുന്ദരിയും സജീവമാകുന്ന മഴക്കാലമാണ് കണ്ണൂർ യാത്രയ്ക്ക് ഏറ്റവും ഉചിതമായ സമയം.